നമസ്കാരം. വാളെടുത്തവൻ വാളാലെന്ന് കേട്ടിട്ടില്ലേ? അതാണ് ഇന്നലെ ഫോട്ടോഗ്രാഫറായ ഡാനിഷ് സിദ്ദിഖിക്ക് സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യ വിരുദ്ധതയ്ക്കും ഒരു പ്രത്യേക സമുദായത്തിനു വേണ്ടിയും ഇല്ലാ കഥകൾ മെനഞ്ഞതിന് പുലിസ്റ്റർ സമ്മാനം നേടിയ ഇന്ത്യൻ ഫോട്ടോഗ്രാഫർ ഡാനിഷ് സിദ്ദിഖ് അഫ്ഗാനിസ്ഥാനിൽ താലിബാന്റെ ക്രൂര ആക്രമണത്തിൽ ഇന്നലെ കൊല്ലപ്പെട്ടു. കാണ്ഡഹാറിലെ സ്പിൻബോൾദാക് ജില്ലയിൽ നിലവിലെ സംഘർഷാവസ്ഥ റിപ്പോർട്ട് ചെയ്യുന്നതിനിടെയാണ് ഡാനിഷ് സിദ്ദിഖ് കൊല്ലപ്പെട്ടത്. മാമാമാധ്യമങ്ങളെല്ലാം ഡാനിഷ് സിദ്ദിഖ് എന്ന ഫോട്ടോഗ്രാഫറെ വാഴ്ത്തിപ്പാടി കണ്ണീർ കഥകൾ മെനയുന്ന കാഴ്ചയായിരുന്നു ഇന്നലെ മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ആരാണ് ഡാനിഷ് സിദ്ദിഖ്? പൗരത്വ നിയമത്തിനെതിരായ പ്രക്ഷോഭങ്ങളുടെ നുണക്കൂമ്പാരങ്ങൾ അഴിച്ചുവിട്ട് രാജ്യത്തെ കലുഷിതമാക്കാൻ പ്രധാന പങ്ക് വഹിച്ച വ്യക്തിയായിരുന്നു ഡാനിഷ് സിദ്ദിഖ്. രണ്ടാം കോവിഡ് തരംഗത്തിന്റെ പേരിൽ കോടിക്കണക്കിന് ഇന്ത്യക്കാരെ പേടിപ്പിച്ചും മോദി വിരുദ്ധത പറഞ്ഞും ഗംഗയിൽ മൃതദേഹങ്ങൾ ഒഴുകി നടക്കുന്നുവെന്ന കള്ളക്കഥകൾ പ്രചരിപ്പിച്ചും കോവിഡിൽ കൊല്ലപ്പെട്ട മനുഷ്യരുടെ ചിതകൾ കൂട്ടത്തോടെ എരിക്കുന്നുവെന്ന് പറഞ്ഞ് നാട്ടുകാരുടെ വ്യാജ ചിത്രങ്ങൾ മെനയുന്നതിലും പ്രമുഖനായിരുന്നു ഇയാൾ. മ്യാൻമറിലെ 92 ബുദ്ധ സന്യാസിമാരെ ക്രൂരമായി കൊലപ്പെടുത്തിയ രോഹിംഗ്യൻ തീവ്രവാദികളെ വെള്ളപൂശി ഇരവാദം മുഴക്കി അവർക്ക് പൗരത്വം കൊടുക്കണമെന്ന് വാദിച്ചതിനാണ് ഇദ്ദേഹത്തിന് പുലിസ്റ്റർ സമ്മാനം കൊടുത്തത് എന്ന് ഓർക്കണം. അതേസമയം ഡാനിഷ് സിദ്ദിഖ് കൊല്ലപ്പെട്ടതിൽ താലിബാൻ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഡാനിഷ് കൊല്ലപ്പെടാനിടയായ ഏറ്റുമുട്ടലിനെ കുറിച്ച് ഞങ്ങൾക്ക് അറിയില്ല, അദ്ദേഹം എങ്ങനെയാണ് മരിച്ചതെന്നും അറിയില്ല എന്നാണ് താലിബാൻ വക്താവ് സാബിനുള്ള മുജാഹിദ് വ്യക്തമാക്കിയത്. ആയിരക്കണക്കിന് നിരപരാധികളെ കൊന്നൊടുക്കുന്ന താലിബാൻ ഡാനിഷ് കൊല്ലപ്പെട്ടതിൽ വേദനിക്കുന്നുണ്ടെങ്കിൽ, ക്ഷമ ചോദിക്കുന്നുണ്ടെങ്കിൽ ഡാനിഷ് താലിബാൻ തീവ്രവാദികൾക്ക് ഈ പ്രിയങ്കരനായിരുന്നു എന്ന് തന്നെ വേണം കരുതാൻ. ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം കള്ളക്കഥകളും കള്ള ഫോട്ടോഗ്രാഫ്സും പ്രചരിപ്പിച്ച് കലാപം അഴിച്ചുവിടാൻ മുഖ്യധാരയിൽ നിന്ന ഒരു തീവ്രവാദി തന്നെയാണ് ഡാനിഷ് എന്ന് ഒരു മടിയും കൂടാതെ തന്നെ പറയാൻ സാധിക്കും. അങ്ങനെ ഒരു തീവ്രവാദി കൊല്ലപ്പെട്ടതിൽ ദുഃഖമാചരിക്കാൻ ഒരു രാജ്യസ്നേഹിയും തയ്യാറാവുകയില്ല. തീവ്രവാദികളുടെ ഉറ്റത്തോഴനായ ഡാനിഷ് തീവ്രവാദികളുടെ കൈകൊണ്ട് തന്നെ മരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെയാണ് കർമ്മ ഇസ് എ ബൂമറാങ് എന്ന് പറയുന്നത്. കർമ്മഫലം അത് തിരിച്ചടിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്. മിസ്റ്റർ രാജേഷ് പിള്ള നേതൃത്വം കൊടുക്കുന്ന തത്വമയി ചാനൽ ഓൺലൈൻ പ്രക്ഷേപണം പുനരാരംഭിക്കുന്നു എന്നറിഞ്ഞ് സന്തോഷം. ഇത് ആരംഭം കുറിച്ച സമയത്തും ഞാൻ തന്നെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഏതായാലും പുനരാരംഭിക്കുന്ന ഓൺലൈൻ സംവിധാനത്തിന് എല്ലാവിധ ആശംസകൾ അർപ്പിക്കുകയാണ്. രാജേഷ് പിള്ളയ്ക്കും അദ്ദേഹത്തോടൊപ്പമുള്ള അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും എല്ലാവരും നന്മകളും നേരുന്നു. വലിയ വിജയമായി തീരട്ടെ ഈ ഓൺലൈൻ എന്ന് ആശംസിക്കുന്നു.